makanan say. Ngerti sih anda ya, mati jeda. Ayo. Tersur pura itu nanti tangannya kan ada boleh ane Vietnam itu nanti basket boat rider dikata itu. Ada itu nama kita Kottavanji. Ini Kottavanji ke ini Vietnam ini history lori banyak importance ini. Vietnam ini se annum innum oke tag life ada untuk kani kita nanti itu simbol anggur ini Kottavanji. Pendalih nanti ini Kottavanji video lagi akan nanti membaca channel itu subscribe ya, terlibat nanti subscribe ya, side lalu bell button enable ya. Yan Hari, welcome to Tin Pin Stories. Inilah ratri teini cekutan muna arko waya rasa erno ta ibagam, atren terakhir erno. Namun inilah kerja narno waya panalok yang anak kanan. Sepan nallah kaman kuaita erno utto alkarilah. Inilah kanan ata bahanggalok teini berita kancera. Namun adu kurek inilah narno namlah street food cekang waya datatan erno. Bah kanan oke, itu French type buildings erno. Apa itu? Yang kanyi video paranin erno ancient town na ni bahatine paranin. Apa itu oke French type video erno. French erno, French type erno, Chinese erno, pinnya korea Japanese style erno. Angane, semua mixa itu lori bahagian karena itu re ancient city erno. Padahal jangan utandu utet, ibeta tradingan karing laka narden erno. Apa pala alkari bodo erno beri cende. Oke bahagai itu, ini bahagian pala pala rajitni influence erno. Ini ride erno, kita muka tanah tanah bodo poiti sih ya erno. Paksaan, saya ni nelayan ini rating karing laka noki. Apa ibeta 15 km pergi, tiricu beranim. Abadette expense aku kuri itu, agresif. Pada package bookingnya valen. Apa, nama hostel lori package jenis. 3 lakshan Vietnamese dong lori package jenis. Apa, jangan ader itu, ader nala ratri itu nade pergi ader itu. Apa, pinne kuda le halu ikhenda. 10 mani ambar ready itu hostel le abadan nahu dino rajum. Apa, samai apa 15 mani itu nade. Jangan berde unda karangin ada kami bahatu kuda nak kriyeri cete. Ngoto anda ane. Apa, nama ngoto crossi di perut saya lagi ono to. Reva ni perut bahatu Vietnamese jenis ada bakshan aku kaji chondri kian ato. Awal tu breakfast ya kopi aku kuri chondri kian. Pada malam ini bahagian kita adalah Chua Kau itu warna itu adalah satu ancient bridge yang ada nana itu. Pada ni orang itu adalah Japanese kacauan karya pada itu satu bridge. Angka anda bridge nana itu, adanya parakom, adanya renovation kerana adanya porta itu satu frame yang lagi kerana construction nak kena samai itu. Apa bridge sih dikira nana adanya udah lelai. Nama suhu warna itu adalah Japan naduri kadel itu satu monster. Ia bahagian ke bujal nana lagi. Pada itu karya kita tamil bandit pikiran al karya sahurit itu nak berendi itu ana. Ini Jepun kacau dah kaya, ni peringin ini bridge mana zat a. Apa dia ada putti, ini dalam beri site ni, ini renovasi nak dia naran untuk ikhaya. Ini dalam kanan ni ada ciri struktur aja nonton ini bridge. Paksa di ingin ini ni lelai lagi dengan jangan urikilam berdisi lela. Apa kainnya valan tu datar ini renovasi dorang ni zat. Pak bridge deh, kita korang foto sengaja orang la korang tonton. Di ingin ini ada ni bridge. Ipan aku manusia orang bodi lengan ni, anak struktur ini dikira orang bodi atau apa? Maktu maju aerial view aku kuritkan deh. Pina bridge ni aku kurcain deh reinforcing perimadi kalam. Engene kianan cegiran? Angin deh kairing orang kaya maktu tu lah, elan detail lah itu. Ida ni nota ini ulo kuda narakan lah bodi. Angane naran cross ni ambil tuan. Pih bridge ni narakanu, ini vandi buan lah, usah tu ni matra airan lah. Angin deh kat tu, uru temple orang bodi indar nota. Ba temple dah itu perdista kerita, apa berima awat tanah side lori uru bagat tiki bercan deh. Black color lori uru Japanese uru figure ana to. Aare angin deh ni kaya rilla, ada ini bercan lah. Nalai ratri, nama lana adat nuri ada beri le, ada beri anu tu. Nyerde an Vietnam isi tag life anu marni le. Ane kahar an nariyo. Ii basket boatin history anu cie nya. Pande French berda beri cie nya samai tu. Beri beri tax air periti. Nama lana niinda boatil le. Angan tu boat use in nene. Pawe de erdi le niinda boatil le use in nore extra tax udukaran nore. Ii Vietnam isi andi tu. Ini botol kita kan ada round lagi. Apa itu panda kat itu tengen itu tadi orang ni nak kira. Ipa pasal nama kita lagi pada tena fiber okay itu mari ekan. Awal kan ni ada full variety sahaja orang lain. Ada Amerika ada itu teri je fighty dah le seri. Beru na seri kimi beru tag life beru character an. Awal itu semua tu nampak manusia macam betul. Apa ada ane ini history ini basket botol ni kotor ni cerita. Nampak ni ada ni deh windum porada side lagi teri. Enam pada teri je hostel langgar boleh itu. Nampak basket bot perbaiki orang ni alam ni jari kira. Yang ni orang nampak ini pikian lalu orang. Hello. Hello. Just tu nampak moga ke kiri orang nota. Kau ingkar cuuran, cuuran saya kiamat itu cuuran. Perhati lihat.
ഒരു പോയിന്റിൽ വണ്ടി നിർത്തി ട്ടോ വണ്ടി നിർത്തിയ ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങി പോയി രണ്ടുപേരെയും കൂടി പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പൊ കുറച്ച് നേരമായി പോയിട്ട് ഞാൻ ഇങ്ങനെ എന്റെ തിരിക്കാം ഇതൊരു ഫോർഡ് എവറസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് ഉറപ്പില്ല കേട്ടോ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം പുറത്തുനിന്ന് ഇറങ്ങിയിപ്പോ നോക്കി നോക്കാം വേറൊരു കാര്യം ഉണ്ടല്ലോ ഈ വെള്ളംകുപ്പി ഉണ്ടോ ഇത് ഞാൻ ഹനോയിൽ വന്ന് അന്ന് മേടിച്ച കേട്ടോ അതിൽ തന്നെ പിന്നെയും വെള്ളം റീഫിൽ ചെയ്താണ് ഉപയോഗിക്കുന്നത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് അറിയോ അടപ്പ് തുറക്കണ്ട കണ്ടോ ഈ പണ്ട് മറ്റേ നഴ്സറി പിള്ളേരൊക്കെ ഉപയോഗിക്കില്ലേ അതുപോലത്തെ കുപ്പിയാണ് ലീക്ക് ഒന്നും ആവില്ല അത്ര ദിവസം ഞാൻ ഉപയോഗിച്ചാണ് നല്ല നല്ല സ്റ്റേഡി കുപ്പിയാണ് കേട്ടോ എനിക്ക് ഇഷ്ടമായത് ഹലോ അവിടെ വെള്ളത്തിന്റെ നടുവിലെ ഗംഭീര പാർട്ടി നടക്കുകയാണ് കേട്ടോ നമ്മുടെ ബോട്ട് ഇവിടെയാണ് അപ്പൊ ഇത് ഈ കാണുന്നതാണ് ആ ഇത് ഫൈബർ ആ ഫൈബർ തന്നെയാണ് കേട്ടോ ഫൈബറാണ് ഇവിടെയൊക്കെ നിറച്ച് വെള്ളം കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പരിപാടികളും നടക്കുകയാണ് സെറ്റ് ഹലോ ചേട്ടൻ തുടങ്ങി തുടങ്ങി കേട്ടോ താങ്ക് യു കൊള്ളാലേ കുപ്പി കാറ്റത്ത് പറന്നു പോവാ കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കോക്കനട്ട് ഐലൻഡ് എന്നാണ് കേട്ടോ പക്ഷെ അങ്ങനെയല്ല കോക്കനട്ട് ഫോറസ്റ്റ് ആണ് കേട്ടോ ഈ സ്ഥലത്തിന്റെ പേര് ഇതിങ്ങനെ പറന്നു ഭയങ്കര ബുദ്ധിമുട്ട് അപ്പോൾ ഇതേ ചേട്ടൻ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നു എനിക്ക് തോന്നുന്നു ഒരു 10-20 meters ഇങ്ങനെ കറങ്ങി വരാനുള്ള പരിപാടിയാണ് അപ്പോൾ ഇതിവിടെയൊക്കെ തെങ്ങ് വെള്ളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് തെങ്ങാണോ അങ്ങനത്തെ എന്തോ ഒരു പാമ്പ് പോലത്തെ ഒരു സാധനം അതേ അപ്പുറത്ത് വേറെ നമ്മുടെ കൂടെ വന്ന ആൾക്കാരും ഇതേ ബോട്ടിലിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഇതിൻ്റെ അകത്തെ ഫ്രെയിമൊക്കെ മുളയോണ്ടാണ് കേട്ടോ ഇതൊക്കെ മുള വളച്ച് കെട്ടി ഉണ്ടാക്കിയേക്കുന്നതാണ് ഇതൊരു പായ പോലത്തെ എന്തോ ഒരു സംഭവം അങ്ങനെ എന്തോ ഒരു ഓക്കെ ഒരു ലൈഫ് ജാക്കറ്റ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ അത് ഇട്ടോളാൻ പറഞ്ഞിട്ട് അപ്പോൾ ബെറ്റർ ഇടുകയാണ് നല്ലതെന്ന് തോന്നുന്നു നമ്മളൊരു ബ്രിഡ്ജിൻ്റെ അടിയിലേക്ക് പോവാ കേട്ടോ എന്തിന് സാർ ഇപ്പോൾ വെള്ളമൊക്കെ പൊന്തുമ്പോൾ ചിലപ്പോൾ ഇവിടെ പരിപാടികളും നടക്കുന്നുണ്ടാവില്ല കേട്ടോ അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇവിടെ ടൂറിസം പരിപാടികൾക്കൊക്കെ അവിടെ നിന്നൊക്കെ വേറെ ടൂറിസ്റ്റൊക്കെ വരുന്നുണ്ട് നിങ്ങൾക്ക് കാണുന്ന അറിയില്ല അതെ ഇപ്പോൾ എക്സ്പോഷർ കുറച്ച് കുറച്ച് കാണാൻ പറ്റുമായിരിക്കും ആ അതേ കണ്ടോ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് ഈ ബ്രിഡ്ജ് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് വരെയാട്ടോ അപ്പോൾ അത് ഒന്ന് കുനിഞ്ഞിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തള്ളിയിടിക്കും ബാക്കി എല്ലാ ബോട്ടിലും ചേട്ടന്മാർക്ക് നല്ല ഉഷാറാണ് കേട്ടോ നമ്മുടെ ചേട്ടൻ അങ്ങനെ പഴം പോലെ ഇരിക്കണ്ട ഒന്നും മിണ്ടണമില്ല ചിരിക്കണമില്ല ബാക്കി എല്ലാവരും ഫുൾ ഫണ്ണാണ് കേട്ടോ ചായോ ചായോ എന്നെന്തോ പറയണ്ടേ അവര് റേസ് ആട്ടോ എനിക്ക് തന്നെ അത് ഗ്രൂപ്പാന്ന് തോന്നുന്നു അപ്പൊ അവര് റേസ് പോലെ വെച്ചോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആള് പതുക്കെ തുഴണെന്നുണ്ടെങ്കിൽ സ്പീഡിൽ പോകുന്നുണ്ട് കേട്ടോ അവരൊക്കെ ഇങ്ങനെ മരിച്ചു കിടന്ന് തുഴയാണ് പക്ഷെ നീങ്ങുന്നില്ല ഇൻകുവാദാന്നാണ് കേട്ടോ ഈ റിവറോ അല്ലെങ്കിൽ ഈ കായൽ പോലെ ഭാഗത്തിന്റെ പേര് അതെന്താന്ന് എനിക്കറിയില്ല അവിടെ നിന്ന് നമ്മളിത് ചെറിയൊരു ഡീവിയേഷൻ എടുക്കുകയാണ് കേട്ടോ ഇതിന്റെ ഉള്ളിലേക്ക് ഈ കോക്കനട്ട് ഫോറസ്റ്റിന്റെ അപ്പൊ തെങ്ങ് തന്നെ ആയിരിക്കും ഇന്നിപ്പോ കോക്കനട്ട് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്താണ് ഇതെന്ന് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം ഹായ് ഇത് രസമാണ് നോക്കാം ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ദിസ് ഇസ് കോക്കനട്ട് കോക്കനട്ട് ആ അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ തെങ്ങ് തന്നെയാണ് തെങ്ങിൻ്റെ എനിക്കറിയില്ല എങ്ങനെ തെങ്ങ് ഇങ്ങനെ വളരണമെന്ന് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ അപ്പോൾ നമ്മളൊന്ന് സൈഡ് ഒതുക്കി അവർ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി മനസ്സമാധാനമായിട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും
അപ്പൊ ആളുണ്ടല്ലോ ചെലപ്പോ ഫോട്ടോ മൂടായിട്ടോ ആള് മൂടായി. അപ്പൊ ഇത്ര നേരം ചെലപ്പോ അവരിങ്ങനെ പുറകെ വരണോണ്ടായിരിക്കും, അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തുഴഞ്ഞിങ്ങോട്ട് വരാന്നുള്ള ഒരു ഐഡിയ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഒരു സൈഡ് ഒതുക്കി എനിക്ക് വേണ്ടി എന്റെ മനസ്സറിഞ്ഞ ആളത് സമാധാനം മനസ്സിലാക്കി ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് വന്നു. എന്റെ പോലെ ഒറ്റയ്ക്ക് പോകുന്ന വേറൊരു മനുഷ്യൻ കേട്ടോ. ഹായ്. എന്റെ സമാധാനമുള്ള സ്ഥലം എന്നറിയോ, ദൂരെ നിന്ന് പാട്ടും അതൊക്കെ കേൾക്കാണെങ്കിലും ഇവിടെ ഭയങ്കര സമാധാനമാണ്. എന്ത് ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റാ അല്ലേ, ഇങ്ങനെ കുറെ ഇതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോവാ. അവരാ ഒരു ഇപ്പൊ ആ ബാസ്കറ്റ് ബോട്ട് എന്നുള്ള സാധനത്തിനെ ടൂറിസത്തിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്തേക്കണ ആ ഒരു എന്ത് രസമായിട്ടാണ് ചെയ്തേക്കണം അല്ലേ. അതും അത് വെറുതെ ഇങ്ങനെ അത് അതുകൂടെ ഓടിക്കല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പുഴയക്കൂടെ ചുമ്മാ ഓടിച്ചു പോകല്ല, അതിങ്ങനെ ഒരു കോക്കനട്ട് ഫോറസ്റ്റ് ഇത് ഉണ്ടാക്കിയെടുത്താണോന്നൊരു എനിക്ക് സംശയം ഉണ്ട് കേട്ടോ ടൂറിസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തേക്കണേ. വെരി ഇമ്പ്രസ്ഡ് ആണ് ഞാൻ. നമ്മളവിടെ കാണിക്കുന്ന പോലെ ഇവിടെ ഇതേ അതിലിട്ട് കറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് കൊള്ളാം കേട്ടോ. പിന്നെയും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, വേറെ ഒരു ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇതേ ഇത് തെങ്ങല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ കായ പോലത്തെ ഒരു സാധനം കാണുന്നുണ്ട് കേട്ടോ. അത് തെങ്ങല്ല, വേറെ എന്തോ ഒരു ഇവിടുത്തെ എന്തോ സ്പെഷ്യലാണ്. ഈ പാം ഫാമിലിയിൽ വരുന്ന എന്തുവാന്ന് മാത്രം കേട്ടോ. അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ ഞാൻ ഇനി കാണുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. എവിടെയാണെന്ന് എനിക്ക് കാണുന്നില്ല, ഇപ്പോൾ നേരത്തെ കണ്ടു ഞാൻ പെട്ടെന്ന്. അപ്പോൾ അത് വേറെ എന്തോ സാധനമാണ്. ഭയങ്കര പാട്ടും വെള്ളമാണ് കേട്ടോ, നല്ല ഒച്ചയാണ്. പല പല ബോട്ടിലായിട്ട് സ്പീക്കർ വെച്ചേക്ക. അതെ ഭാഗത്ത് മൊത്തം പാർട്ടി സീനായിരുന്നു കേട്ടോ. ഈ സാധനം കഴുത്തിറുക്കണത്. അപ്പോ ഭയങ്കര ഒച്ച വേളായിരുന്നു അവിടെ. അത് കൂടാണ്ടല്ലോ ഈ ബോട്ട് വട്ടത്തില് കറക്കണുണ്ടല്ലേ ആൾക്കാർ ഇങ്ങനെ സ്പീഡില്. അപ്പൊ അത് ആദ്യം അവരൊന്ന് കാണിച്ചു തരും, എന്നിട്ട് ആവശ്യമുള്ളവർക്ക് അതിൽ കയറാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് 150,000 അവർക്ക് വേറെ കൊടുക്കണം കേട്ടോ. അപ്പൊ എല്ലാരും കയറാൻ അങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് അവർ പൈസ പറയുമ്പോൾ എല്ലാവരും ബാക്ക് ഓഫ് ചെയ്യാണ്. അയ്യോ തല ഇറങ്ങിട്ടു അയ്യാ. എനിക്ക് എന്താ നടക്കുന്നതെന്ന് കൂടി മനസ്സിലാവണില്ല കേട്ടോ. ഞാൻ പോവും. മതി ചേട്ടാ നിർത്തണ. കട്ടെന്ന കേട്ടേ. കട്ട് കട്ട് കട്ട്. എനിക്കൊന്നും ഇവിടെ നടക്കണം മനസ്സിലാവണില്ല കേട്ടോ. മതി ചേട്ടാ. അയ്യോ ഞാനീ അടുത്ത ബോട്ടിലേക്ക് എങ്ങനെ കയറും. ഹം
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ട് റൈഡ് എടുക്കണ തന്നെ ഈ അത് കറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിന് 300,000 വിയറ്റ്നാമീസ് ഡോങ് ആണ് ഇതിന് മൊത്തം ഈ ഒരു പാക്കേജ് പോലെ. പക്ഷേ ആ കറങ്ങാൻ വേണ്ടി മാത്രം നമ്മൾ എക്സ്ട്രാ 100,000 കൊടുക്കണം. എനിക്കത് കൊടുക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ ഇനിയിപ്പോൾ എവിടെ ഇപ്പോൾ ഇങ്ങോട്ട് എപ്പോൾ വരാനാണ്, അപ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ നടക്കുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇതിന് വേണ്ടി വന്നതല്ലേ, അപ്പോൾ അങ്ങോട്ട് കറങ്ങാൻ വിചാരിച്ചു. നമ്മുടെ കൂടെ ഉള്ളത് അവരും കറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടുന്ന് ഭയങ്കര പാർട്ടി സീനൊക്കെ ആയിരുന്നു. അവിടുന്ന് കുറച്ചും കൂടി നീങ്ങി, നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ വരുന്നതുകൊണ്ടാണ് അവിടെ വെച്ചിട്ട് സൗണ്ടൊന്നും കേൾപ്പിക്കാത്ത ഒരു വലിയ റിവർ പോലത്തെ ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. നമ്മൾ ഇവിടെയും നിറച്ചുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് നമ്മൾ വന്ന് ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ആ ഭാഗത്ത് കൂടെ അങ്ങനെ ഉള്ളിലേക്ക് പോയി, പിന്നെ അങ്ങനെ കറങ്ങി വന്ന് അത് കൂടെ വന്നിട്ട് ഇതിപ്പോൾ തിരിച്ച് വീണ്ടും നമ്മൾ വന്നിടത്തേക്ക് പോകാൻ തോന്നുന്നു കേട്ടോ. ഒരു സാധനം തന്നിട്ടുണ്ട് കേട്ടോ ചൂണ്ടിടാൻ വേണ്ടിയിട്ട്. ഇതെന്താ അതിൻ്റെ അറ്റത്ത്? എന്തോ മീറ്റിൻ്റെ പീസ് ഒക്കെ ഉണ്ട് കേട്ടോ, ബീഫോ അങ്ങനെ എന്തൊരു സാധനം അറ്റത്തുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സാധനം പാക്കേജിലുള്ളതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഒരു ചെറിയ ചൂണ്ട, വെറുതെ കാണിക്കാനായിരിക്കും. ഞാനേ ഓക്കെ ഓക്കെ ഉള്ളിലേക്ക് പോവാം കേട്ടോ. ഇത് വെറുതെ മീനിന് കൊടുക്കാനാണോ അതോ അതിൽ ഇതുണ്ടോ കൊളുത്തുണ്ടോ അറിയില്ല കേട്ടോ. ഇവിടെ ഇട്ടോളാം പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞണ്ടുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ക്രാബ് ഹണ്ടിങ് ആണ് ഇപ്പോൾ. നമുക്ക് ആ ഒരു ഇതിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് നോക്കാം കേട്ടോ. ക്രാബുര അതേ വരണു അതേ വരണു, അതത് കടിച്ചു കിട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുകയാണിത്. ഇത് കൊള്ളാം. അയ്യോ പോയി. അതിന് അതായത് കടിച്ചു തൂങ്ങി കിടക്കുക കേട്ടോ. ഓക്കെ അതിനെ പിടിച്ചു കേട്ടോ. ഐ പുട്ട് ബാക്ക്. താങ്ക് യു ചേട്ടനൊരു ബാസ്കറ്റ് തന്നു, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് എടുത്തിട്ടു കേട്ടോ അതിനെ. നമുക്ക് എന്തായാലും അതിനെ കൊണ്ടുപോകുന്നു വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ചേട്ടനെ വിടാം. ഓക്കെ അങ്ങനെ നമ്മളിത് ബ്രിഡ്ജ് ഒക്കെ താണ്ടി തിരിച്ച് നമ്മൾ കയറിയ ഭാഗത്തേക്ക് എത്തി തുടങ്ങി കേട്ടോ. അതിവിടേക്ക് എത്തി, ആ ഭാഗത്താണ് നമ്മൾ അവിടെ നിന്ന് കയറിയത്. അങ്ങനെ വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു തുടങ്ങി കേട്ടോ, അതുപോലെ ആയിട്ടുണ്ട്. എന്നൊക്കെ ഞാൻ വെയിലത്ത് ഇറങ്ങണം, അന്നൊന്നും ഞാൻ ആ സൺസ്ക്രീൻ എടുത്ത് തേക്കില്ല. മഴയത്ത് ഇറങ്ങുമ്പോൾ ഒക്കെ ഞാൻ അതെടുത്ത് തേക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെ അടുത്തൊക്കെ പറയാതെ ഇങ്ങനെ ഒരു ചാനലുണ്ട്, വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. നാളെ നമ്മൾ ഇവിടുന്ന് ദാനാങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. കാര്യങ്ങൾ അവിടെ തീർന്നിട്ടുണ്ടായിരുന്നില്ല. കോക്കനട്ട് ഫോറസ്റ്റിൽ നിന്ന് ഡ്രൈവർ ചേട്ടൻ ഞങ്ങളെയും കൊണ്ട് ഒരു ചെറിയ ഫുഡ് അടി പരിപാടിക്ക് കൊണ്ടുപോയി. ഒരു ചെറിയ റെസ്റ്റോറൻറ്റ് കേട്ടോ,
ആ റെസ്റ്റോറൻറ്റിൽ ചെന്നപ്പോൾ അവർ നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള ഷ്രിംപ് റോള് കൊണ്ടുവന്നു, പിന്നെ വിയറ്റ്നാമി സ്റ്റൈൽ ഒരു പാൻ കേക്കും കൊണ്ടുവന്നു. ഈ പാൻ കേക്കിൻ്റെ ഉള്ളിൽ ചിക്കനും സ്പ്രൗട്ട്സും പിന്നെ ഫിഷിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ തിരക്കേടില്ലാന്ന് പറയാം, പക്ഷെ പാക്കേജിലുള്ളതുകൊണ്ടും ഫ്രീ ആയതുകൊണ്ടും അടിച്ചു കയറ്റി സന്തോഷമായിട്ട് തിരിച്ചു പോകും.